ഉദാത്തമായ ജീവിത അവബോധവും മനുഷ്യനന്മയിലുള്ള വിശ്വാസവും കൈമുതലാക്കിയ എഴുത്തുകാരനാണ് ഉറൂബ്. നമുക്ക് ചുറ്റുമുള്ള സാധാരണ മനുഷ്യരാണ് ഉറൂബിന്റെ കഥാപാത്രങ്ങൾ. അവരുടെ ജീവിതങ്ങൾക്ക് ഉറൂബിന്റെ സ്ഥൂലികാ സ്പർശമേൽക്കുമ്പോൾ ആരെയും അതിശയിപ്പിക്കുന്ന വിധം അസാധാരണത്വം കൈവരുന്നു. യൗവനം നശിക്കാത്തവൻ എന്നാണ് ഉറൂബ് എന്ന അറബി വാക്കിന്റെ അർത്ഥം. ഉറൂബ് എന്ന സാഹിത്യകാരൻ മലയാളത്തിന് സമ്മാനിച്ച കൃതികളുടെ കാര്യവും മറിച്ചല്ല. മലയാള സാഹിത്യ ലോകത്ത് ഇന്നും പുതുമ ചോരാതെ നിൽക്കുന്നവയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. ഓരോ വായനയിലും വ്യത്യസ്തമായ ഭാവതലങ്ങൾ അനുവാചകന് സമ്മാനിക്കുന്ന ഉറൂബിന്റെ കൃതികൾ ഇന്നും മലയാളിയുടെ വായനാ ലോകത്തെ സമ്പന്നമാക്കി നിലകൊള്ളുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്തുള്ള പള്ളപ്പുറം ഗ്രാമത്തിലെ കരുണാകര മേനോന്റെയും പാറുക്കുട്ടിയമ്മയുടെയും മകനായി 1915 ജൂൺ 8 പരുത്തൊള്ളി ചാലാപുറത്ത് കൃഷ്ണൻ എന്ന പി സി കുട്ടികൃഷ്ണൻ ജനിച്ചത്. പൊന്നാനി AV ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ കാൽപ്പനിക കവിയായ ഇടശ്ശേരി ഗോവിന്ദൻ നായരുമായി സൗഹൃദത്തിലായി. 10 ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം കവിത എഴുതാൻ ആരംഭിച്ചത്. ആദ്യം എഴുതിയ കവിതയും കഥയും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചതോടെ പൊന്നാനിയിലെ സാഹിത്യ മണ്ഡലത്തിൽ കവിയായി അദ്ദേഹം പേരെടുത്തു. 1934 നാടുവിട്ട അദ്ദേഹം 6 വർഷത്തോളം കാലം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി പല ജോലികളും ചെയ്തു. ഈ കാലയളവിൽ തമിഴ്, കന്നഡ എന്നീ ഭാഷകൾ പഠിച്ചു. അദ്ദേഹം പിന്നീട് നീലഗിരിയിലെ ഒരു തേയിലത്തോട്ടത്തിലും കോഴിക്കോട്ടെ ഒരു ബനിയൻ കമ്പനിയിലും 2 വർഷം വീതം ക്ലർക്കായി ജോലി നോക്കി. 1948 ഇടശ്ശേരിയുടെ ഭാര്യ സഹോദരി കൂടിയായ ദേവകി അമ്മയുമായി അദ്ദേഹത്തിന്റെ വിവാഹം നടന്നു. കോഴിക്കോട് KR ബ്രദേഴ്സ് പ്രസിദ്ധീകരണശാല, മംഗളോദയം മാസിക, കോഴിക്കോട് ആകാശവാണി എന്നിവയായിരുന്നു അദ്ദേഹം പിൽക്കാലത്ത് ജോലി ചെയ്ത സ്ഥലങ്ങൾ. 1975 ആകാശവാണിയിൽ നിന്നും പ്രൊഡ്യൂസറായി വിരമിച്ച അദ്ദേഹം കുങ്കുമം, മലയാളം മനോരമ എന്നിവയുടെ പത്രാധിപർ, കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. 76 അദ്ദേഹം മനോരമ പത്രാധിപത്യം ഏറ്റെടുത്തത്. ആ സ്ഥാനത്തിരിക്കെ അദ്ദേഹം 79 ജൂലൈ 10 കോട്ടയത്ത് വെച്ച് അന്തരിച്ചു. യൗവനം നശിക്കാത്തവൻ എന്നർത്ഥമുള്ള അറബി വാക്കായ ഉറൂബ് എന്ന തൂലികാ നാമത്തിലാണ് അദ്ദേഹം പ്രശസ്തനായത്. 1952 ആകാശവാണിയിൽ ജോലി നോക്കവേ സാഹിത്യ പ്രവർത്തകനും സംഗീത സംവിധായകനുമായ കെ രാഘവനെ കുറിച്ച് ഒരു ലേഖനം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കുമ്പോഴാണ് ഉറൂബ് എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത്. സ്വന്തം പേരിൽ എഴുതാൻ ഉദ്യോഗസ്ഥൻ മുൻകൂർ അനുവാദം നേടണം എന്ന സർക്കാർ ഉത്തരവാണ് തൂലികാ നാമം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് പ്രേരണയായത്. നീർച്ചാലുകൾ എന്ന കഥാസമാഹാരമാണ് ഉറൂബിന്റെ ആദ്യ കൃതി. പിന്നീട് 25 കഥാസമാഹാരങ്ങൾ രചിച്ചു. തീ കൊണ്ട് കളിക്കരുത്, മണ്ണും പെണ്ണും, മിസ് ചിന്നുവും ലേഡി ജാനുവും, നിഴലാട്ടം, മാമൂലിന്റെ മാറ്റൊലി, ഉറൂബിന്റെ ശനിയാഴ്ചകൾ എന്നിവയാണ് മറ്റു പ്രധാന കൃതികൾ. ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും എന്നീ 2 നോവലുകളാണ് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ കൃതികളായി കരുതപ്പെടുന്നത്. നോവലിലുള്ള ആദ്യ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. 1920 ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ദേശീയ സ്വാതന്ത്ര്യ സമരം, കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം, 2 ലോക മഹായുദ്ധം തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ സാമൂഹിക കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങൾ മലബാറിനെ കേന്ദ്രമാക്കി അനേകം വ്യക്തി ജീവിതങ്ങളിലൂടെ അവതരിപ്പിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. അണിയറ, മിണ്ടാപ്പെണ്ണ്, അമ്മിണി, ആമിന, തേൻമുള്ളുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ മറ്റു നോവലുകൾ. അനന്തമായ മനുഷ്യ ജീവിത വൈചിത്രമായിരുന്നു അദ്ദേഹം പ്രധാനമായും തന്റെ കൃതികളിൽ പ്രമേയമാക്കിയത്. മലയാള ചലച്ചിത്ര രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന നീലക്കുയിൽ എന്ന ചലച്ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് ഉറൂബാണ്. രാജിച്ചൻ എന്ന പൗരൻ, നായര് പിടിച്ച പുലിവാല്, മിണ്ടാപ്പെണ്ണ്, കുരുക്ഷേത്രം, ഉമ്മാച്ചു, അണിയറ എന്നീ ചിത്രങ്ങളുടെ രചനയും അദ്ദേഹം നിർവഹിച്ചു. Trusted tradition of 155 years, Chemanur International Jewelers.